നമസ്കാരം. അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ ഒക്ടോബർ മാസത്തിൽ വിവിധ ഉദ്ദേശത്തോടുകൂടി അവധിയെടുക്കുവാനും പുതിയ വിദ്യ അഭ്യസിക്കാനും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനുമുള്ളൊരു അവസരമുണ്ടായിത്തീരും. പ്രത്യേകിച്ചും കലാസാഹിത്യം, കായികം എന്നീ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് പുതിയതായിട്ടുള്ള അവസരങ്ങൾ ധാരാളം വന്നു ചേരുവാനും ഒരു പക്ഷേ മൂന്നാല് മാസത്തേക്ക് അന്വേഷണങ്ങളും അവസരങ്ങളും വന്നു ചേരുന്നത് വഴി ആശ്വാസവും സമാധാനവും ഉണ്ടായിത്തീരും. ഒരു പക്ഷേ ഇതിൻ്റെ വെളിച്ചത്തിൽ ജോലി അന്വേഷിച്ച് വികസിത രാഷ്ട്രത്തിലേക്ക് പോകണമോ എന്ന ധാരണ പോലും തൽക്കാലത്തേക്ക് മാറ്റിവെക്കേണ്ടതായ സാഹചര്യങ്ങൾ ഉണ്ടായിത്തീരുവാൻ ഇടയുണ്ട്. പലപ്പോഴും ഗൃഹത്തിൽ വിചാരിച്ച പോലെ നേട്ടമോ പുരോഗതിയോ ഇല്ലാത്തതുകൊണ്ടും നിലവിലുള്ള താമസ സ്ഥലത്ത് നിന്നും ജോലിക്ക് പോയാലും ഒരു സുസ്ഥിരത വളരെ കുറവുള്ളതുകൊണ്ടും മറ്റ് ജോലികൾക്ക് അപേക്ഷിക്കാൻ ഇടവരുമെങ്കിൽ പോലും അതൊന്നുമല്ല, സ്വന്തം നിലയിലുള്ള ജാതക ദോഷമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിന് തക്കവണ്ണമുള്ളൊരു പ്രതിവിധികൾക്ക് വേണ്ടി തയ്യാറാകുവാനും ഇടയുണ്ട്. ജീവിത സാഹചര്യങ്ങൾക്ക് അനുസരിച്ച് പലപ്പോഴും കുടുംബജീവിതത്തിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാവാതെ നോക്കണം. ജീവിത പങ്കാളിക്ക് തൻ്റെ പദവിയേക്കാൾ നല്ല ജോലി കിട്ടുവാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നത് വഴി അതിനെ പരിഗണിക്കണം. അതിനനുസരിച്ച് ജോലി ക്രമീകരിക്കുന്നത് ഏത് പ്രകാരത്തിലും ഭാവിയിലേക്ക് നന്നായിരിക്കും. വ്യാപാര വിപണന വിതരണ മേഖലകളിൽ ബന്ധപ്പെട്ടവർക്ക് കഴിഞ്ഞ 6-7 മാസമായിട്ട് നിരന്തരം ഉണ്ടാകുന്ന നഷ്ടകഷ്ടങ്ങൾ ഒഴിവാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരു പക്ഷേ നിലവിലുള്ള ജോലിയൊക്കെ അല്ലെങ്കിൽ നിലവിലുള്ള വ്യാപാരമൊക്കെ നിലനിർത്തിക്കൊണ്ട് തന്നെ ജോലിക്ക് കയറിക്കൂടാനുള്ളൊരു തീരുമാനം കൈക്കൊള്ളുവാനുള്ള സാധ്യതയുണ്ട്. ഒരു പക്ഷേ നല്ല ജോലിയൊന്നും കിട്ടില്ല 8-9 മാസത്തേക്ക്, എന്നിരുന്നാൽ പോലും നിലനിൽപ്പിന് അനുകൂലമായുള്ളൊരു ഉദ്യോഗം ലഭിക്കുന്നത് വഴി സ്വീകരിക്കുന്നത് ഏത് പ്രകാരത്തിലും നന്നായിരിക്കും. വികസിത രാഷ്ട്രത്തിൽ ജോലി ചെയ്യുന്ന പലർക്കും സ്ഥിരതാമസത്തിനുള്ളൊരു അനുമതി ലഭിക്കാത്തത് വഴി മറ്റ് രാജ്യത്തിലേക്ക് അപേക്ഷകൾ നൽകുവാനോ അല്ലെങ്കിൽ ഇന്ത്യയിലേക്ക് തിരിച്ചു വരുവാനുള്ള തീരുമാനം കൈക്കൊള്ളുവാൻ സാധ്യതയുണ്ട്. ഗർഭിണികൾക്ക് ഈ ഒരു മാസത്തിൽ പ്രത്യേകിച്ച് ആദ്യത്തെ പകുതിയിൽ വിശ്രമം വേണ്ടിവരും. വാക്കും പ്രവൃത്തിയും സഫലമാക്കി തീർക്കുവാൻ അഹോരാത്രം പ്രവർത്തനം വേണ്ടി വരുവാനിടയുണ്ട്. കുടുംബത്തിലെ അഭിപ്രായ വ്യത്യാസം പരിഹരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ക്ഷമയോടുകൂടിയതായിട്ടുള്ള സമീപനം, എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന ശുഭാപ്തി വിശ്വാസത്തോടുകൂടിയതായിട്ടുള്ള സമീപനമൊക്കെ വേണ്ടി വരുവാനിട വരും. നിബന്ധനകൾക്ക് വിധേയമായിട്ട് ഉദ്യോഗത്തിൽ പ്രവേശിക്കാനുള്ള സാധ്യത കാണുന്നു. നിരവധി കാര്യങ്ങൾ വന്നു ചേരുവാനിടയുള്ളത് കൊണ്ട് ചില കാര്യങ്ങളെല്ലാം സഹപ്രവർത്തകരെ ഏൽപ്പിക്കേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരും. പിതൃതുല്യനായിട്ടുള്ള ബന്ധുവിൻ്റെ അകാല വിയോഗത്തിൽ അതീവ ദുഃഖം അനുഭവപ്പെടുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. സ്വയം ഭരണാധികാരം ഏറ്റെടുക്കുന്നതിനാൽ മിക്ക ദിവസങ്ങളിലും കൂടുതൽ സമയം ജോലി ചെയ്യേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരും. ഇതിൻ്റെ വെളിച്ചത്തിൽ മാസത്തിൻ്റെ 2-ാമത്തെ പകുതിയിൽ 1-2 ദിവസം അവധിയെടുക്കുവാനും വിശേഷപ്പെട്ട ദേവാലയ ദർശനം നടത്തുവാനും ഇടവരും. ഒരു പക്ഷെ ഇതിൻ്റെ വെളിച്ചത്തിൽ പുത്രപൗത്രാദികൾക്കോ മറ്റുള്ളവരുടെ കുട്ടികൾക്കൊക്കെ തന്നെ വിദ്യ അഭ്യസിച്ച് നൽകുവാനുള്ളൊരവസരം പോലും സാധ്യത കാണുന്നതുമുണ്ട്. ആഗ്രഹസാഫല്യത്താൽ ആത്മനിർവൃതിക്ക് യോഗം കാണുന്നു. ജീവിത പങ്കാളിക്ക് പലവിധത്തിലുള്ള അസുഖങ്ങൾ വന്നു ചേരുമോ എന്ന ആശങ്ക ഉള്ളതിനാൽ നിർബന്ധപൂർവം വിദഗ്ധമായിട്ടുള്ള പരിശോധനകളൊക്കെ നടത്താനിട വരുമെങ്കിൽ പോലും ഈ ആശങ്കകളെല്ലാം തന്നെ വൃഥാവിലായി തീരുവാനുള്ള സാധ്യത പോലും കാണുന്നതുമുണ്ട്. പലപ്പോഴും അവഗണിക്കപ്പെട്ട അവസ്ഥാവിശേഷങ്ങളിൽ നിന്നും പിന്മാറുന്നതിൻ്റെ ഭാഗമായിട്ട് നിരുപാധികം സംയുക്ത സംരംഭങ്ങളിൽ നിന്നും പിന്മാറുവാൻ ഒരു ആത്മപ്രചോദനം ഉണ്ടാകുന്നത് ഗുണകരമായി തീരുവാൻ തന്നെയാണ് യോഗമുള്ളത്. നിലവിലുള്ള ജോലി ഉപേക്ഷിക്കുക, ഒരു പരിധിയിലധികം പണം കൊടുത്ത് പണം മുതൽ മുടക്കിക്കൊണ്ട് സംയുക്ത സംരംഭങ്ങളിൽ ഏർപ്പെടുക എന്നിവയൊക്കെ തന്നെ പരമാവധി ഒഴിവാക്കുന്നത് നന്നായിരിക്കും. മംഗളകർമ്മങ്ങളിലും വരുന്ന സർക്കാരത്തിലും പങ്കെടുക്കുന്നത് അർദ്ധമനസ്സോടുകൂടിയാണ്. ദേഹപരമായിട്ടുള്ള അസ്വാസ്ഥ്യങ്ങളുണ്ട് എങ്കിൽ പോലും അതൊക്കെ ഗുണകരമായി തീരുവാനാണ് യോഗം കാണുന്നത്. പലപ്പോഴും കീഴ് ജീവനക്കാരുടെ വ്യക്തമായിട്ടുള്ള ദിശാബോധത്തോടുകൂടിയതായിട്ടുള്ള നിർദ്ദേശങ്ങൾ സ്വീകരിക്കുവാനും അവലംബിക്കുവാനുമുള്ളൊരവസരം ഉണ്ടാകുന്നത് ആശ്വാസത്തിനും ഒരു പക്ഷേ മേലധികാരികളിൽ നിന്നും
അനുമോദനങ്ങൾക്കും വന്നു ചേരുവാൻ ഇടയുണ്ട്. നിലവിലുള്ള പാഠ്യപദ്ധതിയിൽ നിന്നും പ്രതീക്ഷിച്ച പോലെ നേട്ടങ്ങളൊന്നുമില്ല എന്ന് മനസ്സിലാക്കി, അതായത് നിലവിലുള്ള പാഠ്യപദ്ധതിക്ക് ജോലി സാധ്യതകൾ വളരെ കുറവാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മറ്റു ചില പാഠ്യപദ്ധതികൾക്ക് ചേരുവാൻ അവസരം വന്നു ചേരും. സുവ്യക്തമായിട്ടുള്ള കർമ്മപദ്ധതികളായതുകൊണ്ട് പണം മുതൽ മുടക്കുവാനുള്ള തീരുമാനത്തിന് തുടക്കം കുറിക്കും. പക്ഷേ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്, ഈ മനസ്സിലുദ്ദേശിക്കുന്ന കർമ്മമണ്ഡലങ്ങൾ, വ്യാപാര വിപണന വിതരണ മേഖലകൾ ഈ നാട്ടിലേക്ക് ഗുണകരമായി തീരുമോ എന്ന് മനസ്സിലാക്കാതെ ഇങ്ങനൊരു പാഠ്യപദ്ധതിക്ക് ചേരുന്നതോ പണം മുതൽ മുടക്കുന്നതോ അത്ര ഉചിതമല്ല എന്നുകൂടിയാണ് അത്തം നക്ഷത്രക്കാർ ഒരു പക്ഷേ ഈ ഒരു ഒക്ടോബർ മാസത്തിലെ വിശേഷഫലമായിട്ട് സൂചിപ്പിക്കുന്നത്. ചിത്ര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ ഒക്ടോബർ മാസത്തിൽ പല വിധത്തിലുള്ള ആശങ്കകളും തൊഴിൽപരമായിട്ടുള്ള മേഖലകളിലും അതിലുപരി വിദ്യാർത്ഥികൾക്കും വന്നു ചേരുവാനിടയുണ്ട്. നിലവിലുള്ള പാഠ്യപദ്ധതി പൂർത്തീകരിക്കണോ, മറ്റ് വിജയിച്ചിട്ടുള്ളവർക്ക് ഇനി ഈ മേഖല തന്നെ തുടർന്നു പഠിച്ചാൽ മതിയോ, ജോലിയിലിരിക്കുന്നവർക്കും അതെ നിലവിലുള്ള ജോലി ഉപേക്ഷിച്ച് മറ്റൊന്നിന് ചേരണമോ അല്ലെങ്കിൽ അപേക്ഷ നൽകണോ എന്നൊരു ആശങ്ക വിദ്യാർത്ഥികൾക്കും ഉദ്യോഗത്തിലിരിക്കുന്നവർക്കും ഒരേപോലെ വന്നു ചേരുവാനിടയുണ്ട്. ഇതിൻ്റെ വെളിച്ചത്തിൽ ഒരുപക്ഷെ വിദഗ്ധമായിട്ടുള്ള നിർദ്ദേശം തേടിയും ഇനി ഭാവിയിലേക്ക് ഏതൊരു പാഠ്യപദ്ധതിക്ക് ചേർന്നാലാണ് ഗുണകരമായി തീരുക, ജോലിയുടെ അവസരങ്ങൾ ഉണ്ടാവുക എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അങ്ങനൊരു പാഠ്യപദ്ധതിക്ക് ചേരുവാനും ജോലിക്ക് അപേക്ഷകൾ നൽകുവാനും അവസരം ഉണ്ടായിത്തീരുവാൻ ഇടയുണ്ട്. വ്യാപാരം വിപണനം വിതരണം എന്നീ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് പുതിയതായിട്ടുള്ള കഴിഞ്ഞ 6-7 മാസമായിട്ട് പല വിധത്തിലുള്ള പ്രചരണ രീതികൾ അവലംബിക്കുന്നതിൻ്റെ വെളിച്ചത്തിൽ ശ്രമകരമായിട്ടുള്ള പ്രവർത്തനങ്ങളാണെങ്കിൽ പോലും ക്രമാനുഗതമായിട്ടുള്ള പുരോഗതിയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതിൽ തന്നെ ഒരു ധ്രുവീകരണത്തിന് തയ്യാറാകുവാനും ചിലതെല്ലാം മാറ്റിവെച്ചുമുണ്ട്. മറ്റ് ചില മേഖല വിറ്റുവരവുള്ള വിഭാഗങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിത്തീരും. പുതിയതായിട്ടുള്ള ആശയങ്ങൾ അജ്ഞാനുവർത്തികളിൽ നിന്ന് വന്നു ചേരുന്നത് വഴി ആശ്വാസത്തിന് യോഗം കാണുന്നുണ്ട്. ജീവിത നിലവാരം വർദ്ധിക്കുവാനിടയുള്ളത് കൊണ്ട് വികസിത രാഷ്ട്രത്തിൽ താമസിക്കുന്നവർക്കാവാം ഒരു വീട് വാങ്ങിയാലും എന്ന് തോന്നലൊക്കെ ഉണ്ടാകും. പക്ഷേ ഒരു പക്ഷേ വാസ്തുശാസ്ത്രജ്ഞൻ്റെ നിർദ്ദേശപ്രകാരം സ്വീകരിക്കാമോ എന്ന് തോന്നലൊക്കെ ഉണ്ടാകുമെങ്കിൽ പോലും തീർച്ചയായിട്ടും വാങ്ങിക്കുവാൻ ഉദ്ദേശിക്കുന്ന ഗ്രഹത്തിൻ്റെ പ്ലാനുകളൊക്കെ തന്നെ വാസ്തുശാസ്ത്രജ്ഞൻ്റെ നിർദ്ദേശപ്രകാരം വേണം അല്ലെങ്കിൽ വേണ്ട എന്ന് വയ്ക്കുവാനുള്ള സാഹചര്യങ്ങൾ പോലും തീർത്തും അവിചാരിതമായിട്ട് തന്നെ വന്നു ചേരുവാൻ ഇടയുണ്ട്. അനന്ത സാധ്യതകളുള്ള കർമ്മമണ്ഡലങ്ങളായതുകൊണ്ട് അഹോരാത്രം പ്രവർത്തനം വേണ്ടിവരും എന്ന ഉത്തമ വിശ്വാസത്തോടുകൂടി, അതായത് ഒരു വർഷത്തേക്ക് കഠിനാധ്വാനം വേണ്ടിവരും, കുടുംബകാര്യങ്ങളെല്ലാം ജീവിത പങ്കാളി ഏൽപ്പിക്കേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങളുണ്ടാകും എന്ന് പൂർണ്ണമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഏറ്റെടുക്കുവാനുള്ള സാധ്യത പോലും കാണുന്നതുമുണ്ട്. നിക്ഷേപം എന്ന നിലയിൽ ഭൂമിയോ ഗ്രഹമോ വാങ്ങുവാൻ അവസരമുണ്ടായിത്തീരും. പലപ്പോഴും പ്രായാധിക്യമുള്ളവരുടെ വാക്കുകൾ അക്ഷരമൃതി അനുസരിക്കുന്നതും ഗുരുകാരണന്മാരുടെ അനുഗ്രഹാശിസ്സുകളോടുകൂടി ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം തന്നെ അനുകൂലമായിട്ടുള്ള വിജയം കൈവരിക്കുവാൻ സാധ്യതയുണ്ട്. സ്വപ്ന സാക്ഷാത്കാരത്താൽ ആത്മനിർവൃതിക്ക് യോഗം കാണുന്നു. ഉൽപ്പന്നങ്ങൾക്ക് ഗുണനിലവാരം വർദ്ധിപ്പിക്കുവാൻ വേണ്ടതായിട്ടുള്ള തുടക്കം കുറിക്കുവാനും മാസത്തിൻ്റെ 2-ാമത്തെ പകുതിയിൽ അതെല്ലാം വിതരണത്തിന് തയ്യാറാകുവാനും സാധ്യതയുണ്ട്. ചിരകാല അഭിലാഷപ്രാപ്തിയായ വിദേശയാത്രയ്ക്ക് അവസരം വന്നു ചേരും. പുതിയ പാഠ്യപദ്ധതിക്ക് ചേരുവാനുള്ള സാധ്യത കാണുന്നു. മറ്റുള്ളവർക്ക് തീർത്തും അവിചാരിതമായിട്ട് പഠിപ്പിക്കാൻ തക്കവണ്ണമുള്ളൊരു അവസരമുണ്ടാകുന്നത് അങ്ങനൊരു അവസരത്തെ സ്വീകരിക്കാൻ പോലും സാധ്യതയുണ്ട്. ഔദ്യോഗികമായിട്ടുള്ള മേഖലകളിൽ അധികാരപരിധി വർദ്ധിക്കുന്നതിനാൽ അർദ്ധമനസ്സോടുകൂടിയാണെങ്കിൽ പോലും സ്വല്പം ആശങ്ക ഉണ്ടാകുമെങ്കിൽ പോലും ഭാവിയിലെ സുരക്ഷിതത്വം കണക്കാക്കിക്കൊണ്ട് സ്വല്പം ആത്മവിശ്വാസത്തോടുകൂടിയും ഈശ്വര പ്രാർത്ഥനകളോടുകൂടിയും ഏറ്റെടുക്കുവാനുള്ള സാധ്യത കാണുന്നു. സത്യസന്ധവും നീതിയുക്തവുമായുള്ള സമീപനം സർവാദരങ്ങൾക്കും വഴിയൊരുക്കുവാനുള്ള യോഗം കാണുന്നുണ്ട്. പലപ്പോഴും അർപ്പണ മനോഭാവത്തോടുകൂടി
ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം അനുകൂലമായിട്ടുള്ള വിജയം കൈവരിക്കും. ജോലിയോടൊപ്പം മാതാപിതാക്കളുടെ ആവശ്യങ്ങൾ പോലും നിർവഹിക്കാനുള്ള സാധ്യത കാണുന്നു. അനുബന്ധമായിട്ടുള്ള ഭൂമി സ്വല്പം മോഹവില കൊടുത്തിട്ടാണെങ്കിലും വാങ്ങുവാനായിട്ട് പ്രാഥമിക സംഖ്യ കൊടുത്ത് കരാർ എഴുതുവാനുള്ള യോഗം കാണുന്നുണ്ട്. ആധുനിക സംവിധാനവും പൗരാണിക ശാസ്ത്രവും പ്രായോഗിക വശവും ചിന്തിച്ചു ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം തന്നെ അനുകൂലമായിട്ടുള്ള വിജയം എല്ലാ പ്രകാരത്തിലും വന്നു ചേരുവാനിട വരും. മറ്റുള്ളവരുടെ ആശയങ്ങൾ സ്വന്തം ജീവിതത്തിൽ പകർത്തുവാനൊരവസരം ഉണ്ടാകുന്നത് വഴി കൃതാർത്ഥതയും സമാധാനവും വന്നു ചേരുവാനിടയുണ്ട്. ജീവിത നിലവാരം വർദ്ധിക്കുവാനിടയുള്ളതുകൊണ്ട് ഒരു പക്ഷേ കൂടുതൽ സൗകര്യങ്ങൾ ഗ്രഹത്തിൽ മാറ്റങ്ങൾ വരുത്തുവാൻ തയ്യാറാകുന്നതും ഗുണകരമായി തീരും. ബന്ധുമിത്രാദികളുടെ സംരക്ഷണം ഏറ്റെടുക്കുവാനുള്ള സാധ്യത കാണുന്നു. വിവിധങ്ങളും വ്യത്യസ്തങ്ങളുമായിട്ടുള്ള കർമ്മപഥങ്ങളായതുകൊണ്ട് എല്ലാം മനസ്സിലാക്കിക്കൊണ്ടും കാര്യകാരണങ്ങളെല്ലാം വിശദീകരിച്ച് മനസ്സിലാക്കിക്കൊണ്ടും അവലംബിക്കുന്ന കാര്യങ്ങളിലെല്ലാം തന്നെ അനുകൂലമായിട്ടുള്ള വിജയം കൈവരിക്കുവാൻ പോലും ചിത്ര നക്ഷത്രക്കാർക്ക് ഈ ഒരു ഒക്ടോബർ മാസത്തിൽ യോഗമുണ്ട്. എന്നാൽ ആരോഗ്യ കാര്യങ്ങളിൽ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. പലപ്പോഴും സാംക്രമിക രോഗങ്ങൾ അതിലുപരി ജീവിതശൈലി രോഗങ്ങളൊക്കെ വന്നു ചേരുവാനിടയുള്ളത് കൊണ്ട് വ്യായാമത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് അതിന് തക്കവണ്ണമുള്ള ഒരു യോഗ കോഴ്സിനൊക്കെ ചേരുവാനുള്ള അവസരം ഉണ്ടായിത്തീരും. അതെല്ലാം തന്നെ ആത്മവിശ്വാസത്തോടുകൂടി പൂർത്തീകരിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ചേരുവാനുള്ള അവസരം പോലും ചിത്ര നക്ഷത്രക്കാർക്ക് ഈ ഒക്ടോബർ മാസത്തിൽ വന്ന് ചേരുവാനിട വരും. നമസ്കാരം.